ഹായ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഗപ്പീനെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ബ്രീഡാവും, മിക്കവാറും ഇപ്പം ബ്രീഡാവുമായിരിക്കും. കാരണം എല്ലാത്തിൻ്റെയും വയറ് നല്ല പൊന്തിയാണ് നിൽക്കുന്നത്. അപ്പം ഇത് സംഭവം ഏത് ഗപ്പിന്ന് വെച്ചാൽ റെഡ് ഡ്രാഗൺ ചില്ലി അങ്ങനെ എന്തോ സംഭവമാണ് ഇത്. അപ്പം ഞാൻ കണ്ട് ഇങ്ങനെ നല്ല ബ്രീഡിങ് സൈസ് എന്നൊക്കെ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചതാണ്. ഒരു പയ്യൻ്റെ എന്നാണ് എടുത്തത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും വെൽക്കം ടു. അപ്പോൾ ഇന്നലെ ഞാൻ സെറ്റാക്കിയ ഒരു ടാങ്കാണ്. വലിയ കോസ്റ്റ് ഒന്നും വന്നില്ല. തടി വെച്ച് പിന്നെ കുറച്ച് ടാർപോളിയും വെച്ച് സെറ്റാക്കിയ ടാങ്കാണ്. അതിലോട്ട് നമുക്കിപ്പം മരങ്ങ് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് 15 മിനിറ്റ് വെള്ളം ഒന്ന് കണ്ടീഷൻ ചെയ്യണം. ഇവന്മാരെ അത് ടെമ്പറേച്ചറുമായിട്ട് ഒന്ന് കണ്ടീഷൻ ചെയ്തിട്ട് കൊണ്ടിട്ട് അപ്പം ബ്രീഡാകുമെന്നാണ് എൻ്റെ അടുത്ത് ഒരുത്തൻ അവൻ പറഞ്ഞത്. ഇതിൻ്റെ പേര് റെഡ് ചില്ലി ഡ്രാഗൺ. അത് തന്നെ സംഭവം. ഇത് വലിയ കോസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു പിന്നെ കുറച്ച് വാട്ടർ പ്ലാന്റ് വിട്ടിട്ടുണ്ട്. അതിനൊക്കെ കയറി ഒന്ന് ഒളിക്കാനും പെട്ടെന്ന് ബ്രീഡാവാനും ഉള്ള വാട്ടർ പ്ലാന്റ് വിട്ടിട്ടുണ്ട്. സെറ്റാണ്. അപ്പം 15 മിനിറ്റ് ഏകദേശം കഴിഞ്ഞ് നമുക്കിതിനെ തന്നെ ഒന്ന് പൊട്ടിച്ച് എടുത്തു നോക്കാം. പൊട്ടിച്ചിടാം. പൊട്ടിച്ച് ഇതിനെ നൈസായിട്ട് വിട്ടു കൊടുക്കാത്തടത്ത് അത് തന്നെ ഇറങ്ങി അങ്ങ് പോകും. അത് തന്നെ അങ്ങ് ഇറങ്ങിപ്പോക്കോളും. എല്ലാം ചില്ലാണ്. ഇങ്ങനെ ബ്രീഡാവും എന്ന് പ്രതീക്ഷയിൽ നിൽക്കുന്നു. ഇന്നലെ തന്നെ നിറച്ചിട്ട വെള്ളമാണ്. അപ്പം കുഴപ്പമായി കാണത്തില്ല. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഇത് കണക്കത്തെ ഇഷ്ടംപോലെ ഗപ്പിയും അരോപ്പാമയും എല്ലാം വരും. അരോപ്പാമയുടെ ടാങ്ക് നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും അരോപ്പാമ നമ്മൾ വാങ്ങിക്കും. അപ്പം ഇത് കണക്ക്. അപ്പം ഇതിൻ്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, റെഡ് ചില്ലി ഡ്രാഗൺ. അത് തന്നെ സംഭവം. അതായിരുന്നു. അപ്പോൾ ഒരു ബ്രീഡറിനെ നിർത്തും, ഒരു പയ്യൻ്റെ നിർത്തും. അവൻ്റെ അവൻ്റെ വീട്ടിൽ പോയൊരു വീഡിയോ എന്തായാലും ഇനി അടുത്ത വീഡിയോസിൽ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് വരത്തേക്ക് ബൈ. ഇത് കണക്ക് ഇനി ഇഷ്ടം പോലെ വീഡിയോസ് വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ അത് വരത്തേക്ക് ബൈ.